സംസ്ഥാനത്ത് ഇന്ന് 26,685 പേർക്കാണ് കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. 1,31,155 പരിശോധനകൾ നടന്നു. 25 മരണങ്ങളാണ് ഉണ്ടായത്. 1,98,576 പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. ഇന്ന് പോസിറ്റീവായവരുടെ എണ്ണം ജില്ല തിരിച്ച് പറയുന്നത് ഏകദേശ ചിത്രം മനസ്സിലാക്കുന്നതിന് സഹായകമാകും. കോഴിക്കോട് 3,767, എറണാകുളം 3,320, മലപ്പുറം 2,745, തൃശൂർ 2,584, തിരുവനന്തപുരം 2,383, കോട്ടയം 2,062, കണ്ണൂർ 1,755. ആലപ്പുഴ 1,750, പാലക്കാട് 1,512, കൊല്ലം 1,255, പത്തനംതിട്ട 933, കാസർഗോഡ് 908, വയനാട് 873, ഇടുക്കി 838. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലയിലും രോഗവ്യാപനമുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോവിഡ് വിതക്കുന്ന വിപത്തുകളെ പറ്റിയുള്ള വാർത്തകൾ നമ്മുടെ സംസ്ഥാനത്തും പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. അത്തരത്തിൽ ഭയചകിതമാകേണ്ട സ്ഥിതിവിശേഷം നിലവിൽ കേരളത്തിലില്ല. ജാഗ്രത പുലർത്തലാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ നമുക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയും. എന്നാൽ ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്ന വസ്തുതാവിരുദ്ധമായ പല സന്ദേശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനെതിരെ കൂടി ജാഗ്രത പുലർത്തണം. ഇത്തരത്തിൽ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കും. കോവിഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരങ്ങളെയും ആധികാരികമായ സംവിധാനങ്ങളെയുമാണ് ആശ്രയിക്കേണ്ടത്. വാർത്തകൾ നൽകുമ്പോൾ ജനങ്ങളിൽ അനാവശ്യമായ ആശങ്ക പരത്താതിരിക്കാൻ മാധ്യമങ്ങളും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യ തരംഗത്തെ പിടിച്ചു നിർത്താൻ ഉപയോഗിച്ച അടിസ്ഥാന തത്വങ്ങളിലേക്ക് തിരിച്ച് ശക്തമായി പോകേണ്ടിയിരിക്കുന്നു. മാസ്ക് കൃത്യമായി ധരിക്കുക, കൈകൾ ശുചിയാക്കുക, ശാരീരിക അകലം പാലിക്കുക. ഇതിലൊന്നും വീഴ്ച വരുത്താനേ പാടില്ല. ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കണം. അടഞ്ഞ സ്ഥലങ്ങളിൽ കൂടാനോ അടുത്ത് ഇടപഴകാനോ പാടില്ല. ഇതൊക്കെ താരതമ്യേന മികച്ച രീതിയിൽ നാം പാലിച്ചിരുന്നു. അതുകൊണ്ടാണ് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ രോഗവ്യാപനം കുറഞ്ഞതും മരണങ്ങളധികം ഉണ്ടാകാതിരുന്നതും. ഇക്കാര്യത്തിൽ
സ്വയമേവയുള്ള ശ്രദ്ധ നൽകുന്നതിൽ ചെറിയ വീഴ്ചകൾ ഇപ്പോൾ കാണുന്നുണ്ട്. പോലീസോ മറ്റ് സർക്കാർ സംവിധാനങ്ങളോ ഇടപെട്ടില്ലെങ്കിൽ തോന്നുന്നതുപോലെ ആകാം എന്നൊരു ധാരണ ഉള്ളവർ അത് നിർബന്ധമായും തിരുത്താൻ തയ്യാറാവണം. നമുക്ക് ചുറ്റുമുള്ളവർക്കും വേണ്ടി രോഗം തനിക്ക് പിടിപെടാൻ അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യണം. ഇത്തരത്തിൽ നമ്മൾ തീരുമാനിച്ചില്ലെങ്കിൽ നമ്മുടെ നാട് ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയേക്കാം. അപ്പോൾ ജാഗ്രത പാലിക്കലാണ് അതൊഴിവാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. രോഗവ്യാപന തോത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്വകാര്യ ആശുപത്രി പ്രതിനിധികളുമായി ഇന്ന് ചർച്ച നടത്തുകയുണ്ടായി. കോവിഡിൻ്റെ ഒന്നാം ഘട്ടത്തിലും സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് മികച്ച സഹകരണം നമ്മുടെ സംസ്ഥാനത്ത് ലഭിച്ചിരുന്നു. കോവിഡ് ചികിത്സക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് പൂർണ്ണ സഹകരണമാണ് ഇന്നത്തെ യോഗത്തിലും സ്വകാര്യ ആശുപത്രി പ്രതിനിധികൾ വാഗ്ദാനം ചെയ്തത്. വ്യാപനത്തോത് രൂക്ഷമാകുന്ന ഘട്ടത്തെ മുന്നിൽ കണ്ടുള്ള നിർദ്ദേശങ്ങളാണ് യോഗത്തിൽ മുന്നോട്ട് വച്ചത്. എല്ലാ ആശുപത്രികളും കിടക്കകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൊത്തം കിടക്കകളുടെ 25% ഈ ഘട്ടത്തിൽ കോവിഡ് ചികിത്സക്ക് മാറ്റിവെക്കണം. ഇത് പരമാവധി നമ്പറല്ല. ഇപ്പം തന്നെ പലരും ഭൂരിഭാഗം കിടക്കകൾ കോവിഡ് ചികിത്സക്ക് മാറ്റിവെച്ച അനുഭവമുണ്ട്. 40-50% കിടക്കകൾ പലരും ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലായിടങ്ങളിലും 25% കിടക്കകൾ കോവിഡിനായി പ്രത്യേകം നീക്കിവെക്കുന്ന നില സ്വീകരിക്കണം എന്നാണ് പൊതുവെ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും കിടക്കകളുടെ സ്ഥിതിവിവരക്കണക്ക് ജില്ലാ ആരോഗ്യവകുപ്പ് മേധാവിക്ക് കൈമാറണം. അങ്ങനെ വന്നാൽ എവിടെയൊക്കെയാണ് കിടക്കകളുള്ളതെന്നും അവിടങ്ങളിലേക്ക് രോഗികളെ അയക്കാനും സാധിക്കും. മാത്രമല്ല, രോഗവ്യാപന തോതുമായി താരതമ്യപ്പെടുത്തി കൂടുതൽ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അതിനും ഈ വിവരങ്ങൾ അറിയുന്നത് സഹായകമാകും. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ പലയിടങ്ങളിലും എത്തിപ്പെടാറുണ്ട്. അപ്പം അങ്ങനെ വന്നാൽ ആ സ്ഥലത്ത് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം നൽകാൻ കഴിയണം. ഇക്കാര്യത്തിൽ മികച്ച ഡോക്ടർമാർ, നഴ്സുമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ ഈ കോവിഡ് ചികിത്സയുടെ കാര്യത്തിൽ പ്രാവീണ്യം നേടിയവരുണ്ട്. അവരുടെ സേവനം ചില പ്രത്യേക ഘട്ടങ്ങളിൽ അനിവാര്യമായി വന്നാൽ DMO ആവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെട്ടാൽ അത്തരക്കാരെ നൽകാൻ എല്ലാ ആശുപത്രികളും
തയ്യാറാകണം എന്നുകൂടി ഇന്നത്തെ യോഗത്തിൽ കണ്ടിട്ടുണ്ട്. ICUകൾ, വെന്റിലേറ്ററുകൾ അത് പൂർണ്ണമായും സജ്ജമായിരിക്കണം. ഇപ്പോൾ വെന്റിലേറ്ററുകൾക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണിയുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ തീർക്കാൻ കഴിയണം. അതേപോലെ ICUവിലെ കിടക്കകൾ ഗുരുതര രോഗമുള്ളവർക്കായി കൂടുതൽ ഉപയോഗിക്കുന്ന നില വരണം. ICU കിടക്കകൾ അനാവശ്യമായി നിറഞ്ഞു പോകുന്നത് അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന ഓരോ സ്ഥാപനവും പ്രത്യേകമായി പരിശോധിക്കണം. ഇതോടൊപ്പം ആംബുലൻസിൻ്റെ സേവനം, ഇപ്പോൾ 108 ആംബുലൻസ് പൊതുവെ പ്രവർത്തിക്കുന്നുണ്ട്. IMAക്ക് ആംബുലൻസ് സംവിധാനമുണ്ട്. സ്വകാര്യ ആശുപത്രികൾക്ക് പലതിനും ആംബുലൻസ് ഉണ്ട്. ഇവയെല്ലാം യോജിച്ച നിലയിൽ പ്രവർത്തിക്കാനാവണം. പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെടുന്നത് ഗുണകരമാകും. അതോടൊപ്പം തന്നെ കോവിഡ് ഇതര രോഗികളുണ്ട്. അപ്പോൾ കോവിഡ് ഇതര രോഗികൾക്ക് ഈ ഘട്ടത്തിൽ ചികിത്സ ഉറപ്പാക്കണമെന്ന് തന്നെയാണ് യോഗം കണ്ടത്. ഒരു ആശുപത്രിയും അമിതമായ ചികിത്സാ ഫീസ് ഈടാക്കാതിരിക്കണം. ഇവിടെ ന്യായമായ രീതിയിൽ സർക്കാർ നിശ്ചയിച്ച ചികിത്സാ ഫീസ് തന്നെയാണ് പൊതുവെ സ്വകാര്യ ആശുപത്രികൾ ഈടാക്കുന്നത്. എന്നാൽ ചില ആശുപത്രികൾ അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന പരാതി ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ സർക്കാർ നിശ്ചയ നിരക്ക് എല്ലാ കാര്യങ്ങളിലും അംഗീകരിച്ചിട്ടുണ്ട്. ആ നിരക്ക് എല്ലാവരും യോജിക്കുന്ന നിരക്കുമാണ്. അതിനെക്കുറിച്ചൊരു പരാതിയും വലിയ തോതിൽ ഉയർന്നു വന്നിട്ടില്ല. അപ്പോൾ അതേ നിരക്ക് എല്ലാ ആശുപത്രികളും അംഗീകരിക്കുന്ന നിലയുണ്ടാവണം. സ്വകാര്യ ആശുപത്രികൾ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുമായി എംപാനൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യാത്ത ചില ആശുപത്രികളുണ്ട്. അപ്പോൾ ആ ആശുപത്രികൾ കൂടി സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുമായി എംപാനൽ ചെയ്യുന്നത് നന്നാകും. ഇവിടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവ്, അക്കാര്യത്തിൽ പൊതുവെ എടുത്ത തീരുമാനം 15 ദിവസത്തിനകം കോവിഡ് ചികിത്സക്കുള്ള മുഴുവൻ ചെലവും കൈമാറുന്ന അവസ്ഥയുണ്ടാകും. ഇത് സംബന്ധിച്ച് സ്വകാര്യ ആശുപത്രികൾ നേരത്തെയുള്ള ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ പ്രശ്നങ്ങൾ പരിശോധിച്ച് ചീഫ് സെക്രട്ടറിയും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും ആവശ്യമായ നടപടി സ്വീകരിക്കും. നാം കാണേണ്ട വസ്തുത, ജാഗ്രതയോടെ നീങ്ങിയാൽ മാത്രമേ രോഗവ്യാപനം കുറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സർക്കാരെന്നോ സർക്കാർ ഇതര സ്ഥാപനങ്ങളെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി ആരോഗ്യമേഖലയാകെ നീങ്ങണം എന്ന അഭ്യർത്ഥനയാണ് സർക്കാർ യോഗത്തിൽ മുന്നോട്ട് വെച്ചത്.
ഇതിന് അങ്ങേയറ്റം അനുകൂലമായ നിലപാടാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായത്. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സൗജന്യമായ കോവിഡ് ചികിത്സയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടത്തിവരുന്നത്. അതോടൊപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഒന്നാമത്തെ കോവിഡ് തരംഗത്തിൽ 60,47,00,000 രൂപ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവർക്കായി ചെലവഴിച്ചിട്ടുണ്ട്. കാരുണ്യ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ 4,936 പേർക്ക്, അതേപോലെ തന്നെ റഫർ ചെയ്ത 13,236 പേർക്ക് ചികിത്സാ ചെലവ് സർക്കാരാണ് വഹിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ സ്വകാര്യ ആശുപത്രികളുടെ സൗകര്യങ്ങൾ കുറെ കൂടി ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് യോഗം ആലോചിച്ചത്. അത്തരം കാര്യങ്ങളുടെ വിശദാംശങ്ങൾ അധികം വൈകാതെ തന്നെ ലഭ്യമാക്കും. കോവിഡ് വ്യാപനം തടയുന്നതിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ച വാരാന്ത്യ നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് പൊതുവെ കർശനമായി നടപ്പാക്കുന്നുണ്ട്. പോലീസ് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പരീക്ഷകൾ, വോട്ടെണ്ണലിന് നിയോഗിച്ചിരിക്കുന്ന ജീവനക്കാരുടെ പരിശീലനം, അവശ്യ സർവീസുകൾ, ഇവയ്ക്കെല്ലാം യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. യാതൊരു തടസ്സവുമില്ലാതെ അവയുടെ എല്ലാം പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് തൃശൂർ പൂരം നടത്തുകയുണ്ടായി. അതിനിടെയുണ്ടായ അപ്രതീക്ഷിതമായ അപകടത്തിൽ 2 പേർ മരിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ദാരുണമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. കോവിഡ് രോഗവ്യാപനത്തിൻ്റെ സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ പ്രസവ ചികിത്സ കൂടുതൽ സുരക്ഷിതമാക്കാൻ നടപടി സ്വീകരിച്ചു. കോവിഡ് ബാധിതരാകുന്ന ഗർഭിണികളുടെ പ്രസവത്തിനായി ജില്ലയിലെ പ്രധാന ആശുപത്രികളിലും പ്രധാന സ്വകാര്യ ആശുപത്രികളിലും പുതുതായി ലേബർ റൂം ഒരുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് 24 മണിക്കൂറിനുള്ളിൽ മാസ്ക് ധരിക്കാത്തതിന് 22,703 പേർക്കെതിരായാണ് കേസെടുത്തത്. സാമൂഹിക അകലം പാലിക്കാത്തതിന് 9,145 പേർക്കെതിരെ നിയമ നടപടിയും സ്വീകരിച്ചു. പിഴയായി ഈടാക്കിയത് 62,91,900 രൂപയാണ്. പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വേട്ടക്കൊരു മകൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വിലക്ക് ലംഘിച്ചും കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാതെയും 20ഓളം കുതിരകളെ പങ്കെടുപ്പിച്ച് കുതിരയോട്ട മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിൽ 1000ഓളം പേർ പങ്കെടുത്തിരുന്നു.
ഇത് സംബന്ധിച്ച് 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കമ്മിറ്റിക്കാർക്കെതിരെ കേസെടുത്തതിൽ 25 പ്രതികളിൽ 8 പേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. കുതിര ഓട്ടക്കാരായ 57 പേർക്കെതിരെയും കാണികളായ 200 പേർക്കെതിരെയും കേസെടുത്തു. തൃശൂർ പൂരം ഏറെ പ്രശ്നങ്ങളില്ലാതെ നടത്തിയ അനുഭവത്തിനിടയിലാണ് ഇത്തരമൊന്നുണ്ടാകുന്നത്. ജനങ്ങളെ ആകെ അപകടത്തിലാക്കുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കെതിരെ ശക്തമായ നടപടികളെടുക്കും. ഈ രണ്ടാം തരംഗത്തിൽ പൊതുവെ കാണുന്ന ഒരു പ്രത്യേകത ജനിതക മാറ്റം വന്ന വൈറസുകളുടെ സാന്നിധ്യമാണ്. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ കർശനമായി ക്വാറന്റൈൻ പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ക്വാറന്റൈൻ ലംഘിക്കുന്നവർക്കെതിരെ നിയമപരമായ നടപടികളും സ്വീകരിക്കും. ബ്രേക്ക് ദ ചെയിൻ ക്യാമ്പയിൻ ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം അതാത് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണം. ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കുക, മാസ്കുകൾ ധരിക്കുക, ഇങ്ങനെയുള്ള കോവിഡ് പ്രതിരോധ മാർഗങ്ങളെല്ലാം കൃത്യമായി നടപ്പിൽ വരുത്തുന്നുവെന്ന് ഓരോ തദ്ദേശഭരണ സ്ഥാപനവും ഒരു തരത്തിലുള്ള ആരോഗ്യകരമായ മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കുന്നതിന് തയ്യാറാവണം. അത്തരത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നടത്താൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇതോടൊപ്പം നാം ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിച്ചേക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കൽ വളരെ പ്രധാനമാണ്. സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ വളരെ യാന്ത്രികമായി അനുസരിക്കുന്നതിന് പകരം അവ നമ്മളേവരും സ്വയമേവ ഏറ്റെടുക്കാൻ തയ്യാറാകണം. ഇതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മാറ്റിവെക്കാൻ സാധിക്കുന്ന പരിപാടികൾ ചുരുങ്ങിയത് 1 മാസം കഴിഞ്ഞ് നടത്താൻ തീരുമാനിക്കുക. ഇപ്പോൾ സർക്കാർ പരമാവധി അനുവദിച്ചത് 75 പേരെയാണ്. അത് ഇന്നലെയെല്ലാം പറഞ്ഞതുപോലെ കൂടുതൽ ചുരുക്കുന്ന സമീപനം സ്വീകരിക്കണം. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ മറ്റ് നടപടികളെ ഭയന്നോ ചെയ്യുന്നതിന് പകരം ഇതെല്ലാം അവനവൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് കണ്ടുകൊണ്ട് സാഹചര്യത്തിനനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കാൻ എല്ലാവരും സന്നദ്ധരാവണം. അല്ലെങ്കിൽ രോഗവ്യാപന വേഗത നമ്മൾ വിചാരിക്കുന്നതിലും വേഗം കൈവരിക്കും. നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൻ്റെ സർജ് കപ്പാസിറ്റിക്കപ്പുറം അത് പോവുകയും ചെയ്തേക്കാം. ഇപ്പോൾ സംസ്ഥാനമൊട്ടുക്കും 15,000-ഓളം വരുന്ന VHSC, NSS 1ാം വർഷ വളണ്ടിയർമാർ
അവരവരുടെ പ്രദേശവാസികൾക്ക് വേണ്ടി കോവിഡ് വാക്സിൻ ഓൺലൈൻ രജിസ്ട്രേഷന് ടെലി ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങൾക്കും വാക്സിൻ സൗജന്യമായി ലഭിക്കേണ്ടതിൻ്റെ മാനുഷികവും സാമൂഹികവുമായ പ്രത്യേകത തിരിച്ചറിഞ്ഞ് നമ്മുടെ സഹോദരങ്ങൾ പ്രതികരിക്കുകയാണ്. ഇന്നത്തെ ദിവസം മാത്രം വൈകുന്നേരം 4 മണി വരെ 1,15,00,000 രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത്. മുൻകാലങ്ങളിലുണ്ടായ പോലെ ഹൃദയസ്പർശിയായ നിരവധി അനുഭവങ്ങളും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അവയിൽ ചിലത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഒരു ബാങ്കിൽ നടന്ന സംഭവം ജനങ്ങൾക്കുള്ള വൈകാരികത വ്യക്തമാക്കുന്നതാണ്. ഒരാൾ തൻ്റെ സേവിംഗ് അക്കൗണ്ടിലുള്ള 2,850,000 രൂപ അതിൽ നിന്ന് 2,00,000 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണമെന്ന ആവശ്യവുമായി ബാങ്കിലെത്തുകയാണ്. ഇങ്ങനെ എത്തിയ ആൾ ഒരു സാധാരണ ബീഡി തൊഴിലാളിയുമാണ്. അപ്പോൾ ബാങ്കിലെ ജീവനക്കാർക്ക് സ്വാഭാവികമായൊരു സംശയം, ആകെയുള്ള സമ്പാദ്യമാണിത്, ഏറെക്കുറെ എല്ലാം കൈമാറുകയാണ്. ഈ സമ്പാദ്യം കൈമാറിയാൽ പിന്നീടൊരാവശ്യത്തിന് എന്ത് ചെയ്യും എന്ന് ജീവനക്കാർ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, തനിക്കൊരു തൊഴിലുണ്ട്, അതായത് ഈ ബീഡി തൊഴിലാണ്. ബീഡി തൊഴിലിൻ്റെ വരുമാനം എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൽ അഭിമാനപൂർവ്വം പറയാണ്, തനിക്കൊരു തൊഴിലുണ്ട്, കൂടാതെ ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ സഹോദരങ്ങളുടെ ജീവനേക്കാൾ വലുതല്ല തൻ്റെ സമ്പാദ്യം എന്നാണ് അദ്ദേഹം ആ ജീവനക്കാരോട് പറഞ്ഞത്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള സംഭാവനകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണയെല്ലാം കണ്ടതുപോലെ തന്നെ കുട്ടികളുടെ സമ്പാദ്യ കുടുക്ക, അത് കുട്ടികൾ കൈമാറുന്ന നില ഈ ചാലഞ്ചിൻ്റെ ഭാഗമായി വരുന്നു. കേരള പോലീസിൻ്റെ ഭാഗമായ രാജേഷ് മണിമല എന്ന ഉദ്യോഗസ്ഥൻ സംഭാവന നൽകുന്നവർക്ക് ചിത്രങ്ങൾ വരച്ചു നൽകി ചാലഞ്ചിന് തൻ്റെ ശക്തമായ പിന്തുണ അറിയിക്കുന്നു. 105-ാം വയസ്സിൽ കോവിഡിനെ അതിജീവിച്ച അസ്മാ ബീവി, KPCC വൈസ് പ്രസിഡന്റ് ശരത്ചന്ദ്ര പ്രസാദ്, ഇത്തരത്തിൽ നിരവധി പേര് ചാലഞ്ചിൻ്റെ ഭാഗമായി. യുവജന സംഘടനയായ AIYF അതിനായി പ്രത്യേക ക്യാമ്പയിൻ പ്ലാൻ ചെയ്തിരിക്കുന്നു. സഹകരണ മേഖല ആദ്യഘട്ടത്തിൽ 200 കോടി രൂപ സമാഹരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ T. പത്മനാഭൻ 1,00,000 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകി. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി മകളുടെ വിവാഹത്തിന് മാറ്റിവെച്ച തുകയിൽ നിന്ന് 50,000 രൂപ, കൊല്ലം NS സഹകരണ ആശുപത്രി
25 ലക്ഷം രൂപ. ഏറാമല സർവീസ് സഹകരണ ബാങ്ക് 10 ലക്ഷം രൂപ. കേപ്പ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി 1 ലക്ഷം രൂപ. റിട്ടയേർഡ് ജസ്റ്റിസ് മോഹൻ 83,200 രൂപ. ആഫ്രിക്കയിലെ ടാൻസാനിയയിൽ താമസിക്കുന്ന മുഹമ്മദ് ഹുസൈനും ഷിറാസ് ഇബ്രാഹിമും ചേർന്ന് 67,000 രൂപ. ഇങ്ങനെ നിരവധി പേരുടെ സംഭാവനകൾ എടുത്തു പറയേണ്ടതുണ്ട്. സിനിമാ രംഗത്തുള്ളവർ, മാധ്യമപ്രവർത്തകർ, സാഹിത്യകാരന്മാർ, ഇവരെല്ലാം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സഹായപ്രവാഹമുണ്ടായി. മഹാമാരിക്കാലത്ത് ആരും ഒറ്റക്കല്ലെന്നും ഒന്നിച്ചു നിന്നാൽ അതിജീവനം പ്രയാസകരമല്ലെന്നുമുള്ള സന്ദേശമായി മാറുകയാണ് ഈ ക്യാമ്പയിൻ. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. CM, ഈ വാക്സിൻ വിതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. മോഡി വിരുദ്ധതയ്ക്ക് വാക്സിൻ ഇല്ല എന്നാണ്. 50% സംസ്ഥാനങ്ങൾക്ക് സൗജന്യമായിട്ടാണ് നൽകുന്നത് എന്നൊരു പ്രതികരണമാണ് വി മുരളീധരൻ നടത്തിയിരിക്കുന്നത്. അതിനെന്താണ്, ഞാനെന്താ പറയാനുള്ളത് അതിനകത്ത്? CM, ഈ വാക്സിന് കേന്ദ്ര സർക്കാർ വില നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. 150 രൂപ, 400 രൂപ, 600 രൂപ എന്ന നിലക്കാണ് സ്ലാബ് അടിസ്ഥാനത്തിലാണ് വില നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന് ഒരു പ്രമുഖ പത്രത്തിലടക്കം ഇത് വിവിധ രാജ്യങ്ങളിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതലാണ് എന്ന് വന്നിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്ന മിതമായ വിലയാണെന്നാണ്, ന്യായമായ വിലയാണെന്ന് പറയുന്നത്. എന്താണ് താങ്കളുടെ അഭിപ്രായം ഇതേക്കുറിച്ച്? ഇതില് ഇപ്പോൾ വന്ന അറിയിപ്പ് പ്രകാരം സ്വകാര്യ ആശുപത്രികൾ കോവിഷീൽഡ് വാക്സിൻ ഒരു ഡോസിന് 600 രൂപ നൽകണമെന്നാണ് തീരുമാനം. അപ്പോൾ അത്തരമൊരു തീരുമാനം നടപ്പായാൽ ലോകത്ത് ഏറ്റവും വലിയ വിലയിൽ വാക്സിൻ നൽകുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറും എന്നാണ് പുറത്തു വന്നിട്ടുള്ളൊരു വാർത്ത. ഒരേ വാക്സിന് ഇവിടെ 3 വിലയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കേന്ദ്രത്തിന് 150 രൂപക്ക്, സംസ്ഥാനത്തിന് 400 രൂപക്ക്, സ്വകാര്യ ആശുപത്രികൾക്ക് 600 രൂപക്ക്. ഇപ്പോൾ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് വാക്സിൻ സ്വീകരിക്കാം എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഈ വില നിശ്ചയിച്ചത്. 600 രൂപ എന്നത് ഏതാണ്ട് $8. രാജ്യാന്തര മാർക്കറ്റിൽ ഇതുവരെ വാക്സിൻ ഈടാക്കിയ ഏറ്റവും ഉയർന്ന നിരക്കാണിത് എന്നാണ് വാർത്ത. അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിശ്ചയിച്ച ഡോസിന് 400 രൂപ എന്ന വില പോലും US, UK, യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിൽ സർക്കാരുകൾ നേരിട്ട് വാങ്ങുന്ന വിലയേക്കാൾ കൂടുതലാണ്. ബംഗ്ലാദേശ്, സൗദി അറേബ്യ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ഇതിനും കുറഞ്ഞ വിലയാണ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന് നൽകുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ മിക്കതിലും സർക്കാർ ചെലവേറ്റെടുത്തുകൊണ്ട് വാക്സിൻ ജനങ്ങൾക്ക് സൗജന്യമായാണ് നൽകുന്നത്. ഇവിടെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്
നേരിട്ട് ബംഗ്ലാദേശ് വാക്സിൻ വാങ്ങുന്നുണ്ട്. അത് $4 നൽകിയിട്ടാണ് എന്നാണ് പറയുന്നത്. ഏകദേശം 300 രൂപ. ഇതാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഡോസിന് 150 രൂപ നിരക്കിൽ തന്നെ കമ്പനി ലാഭം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് വാക്സിൻ വിതരണം ആരംഭിച്ച സമയത്ത് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് അഭിപ്രായപ്പെട്ടത്. അന്ന് ലാഭം ഉണ്ടാകുന്നുവെന്ന് പറഞ്ഞ ആ നിരക്ക് പിന്നെ എന്താണ് ഇത്ര കണ്ട് മാറാനിടയായത് എന്നത് അറിയാത്ത കാര്യമാണ്. പക്ഷേ നാം സ്വീകരിക്കുന്ന നില വാക്സിന് വില ഈടാക്കുന്നത് ന്യായമല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചത് ന്യായവിലയുമല്ല. ഈ വസ്തുതകൾ ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് ഇന്നും കത്തയച്ചിട്ടുണ്ട്. ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് സൗജന്യമായും സ്വകാര്യ മേഖലയ്ക്ക് താങ്ങാവുന്ന വിലക്കും വാക്സിൻ ലഭ്യമാക്കാൻ പ്രധാനമന്ത്രി ഇടപെടണം. ഇതാണ് സംസ്ഥാനം ഉന്നയിക്കുന്ന ആവശ്യം. ഈ വാക്സിൻ ചലഞ്ച് നല്ല നിലയിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നെന്ന് താങ്കൾ ഇന്ന് ഇവിടെ പറഞ്ഞു. അപ്പൊ ഇതോടൊപ്പം നിൽക്കേണ്ട രണ്ട് നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും, രണ്ടുപേരും വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഇത് UDF ഏറ്റെടുക്കില്ല എന്നാണ്. മാത്രമല്ല അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് പണമില്ലെങ്കിൽ എന്തിനാണ് സൗജന്യം പ്രഖ്യാപിച്ചത് എന്നാണ്. അതുപോലെ കോവിഡുമായി ബന്ധപ്പെട്ട് സർക്കാർ ഭീതി പരത്തുന്നത് പറയുന്നു. വി മുരളീധരൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഈ പണം കൊടുക്കുന്നവര് CPM നേതാക്കന്മാരുടെ അക്കൗണ്ടിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇന്ന് BJP അണികളെയും മറ്റും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് കാണുന്നത്? ഇതിനൊക്കെ മറുപടി പറയാതിരിക്കലാണ് ഏറ്റവും ഭംഗി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഘട്ടത്തിൽ ഈ രാഷ്ട്രീയ വ്യത്യാസമന്യേ എല്ലാവരും ഇതുമായൊക്കെ സഹകരിക്കാൻ തയ്യാറാവുകയാണ്. നമ്മുടെ നാടിൻ്റെ ഒരു പൊതുവായ അന്തരീക്ഷം അങ്ങനെയാണ്. ഇതൊരു വലിയ ദുരന്തമാണ്. ആ ദുരന്തം നേരിടുന്ന ഘട്ടമാണ്. അപ്പോൾ അതിൽ വാക്സിൻ എല്ലാവർക്കും ലഭ്യമാകണം. അതിന് പൈസ കൊടുക്കണം, വില കൊടുക്കണം എന്നൊരവസ്ഥ വന്നപ്പോൾ സ്വയമേവ ആളുകൾ മുന്നോട്ട് വരികയാണ് ചെയ്തത്. കാരണം ആരെങ്കിലും ആഹ്വാനം ചെയ്തിട്ടല്ല അത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങിയത്. യഥാർത്ഥത്തിൽ നമ്മുടെ യുവജനങ്ങളാണ് ഇതിന് മുൻകൈയെടുത്തത്. ആദ്യം അവരാണ് ഈ വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള ഈ ചാലഞ്ചിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് സമൂഹം അത് മൊത്തത്തിൽ ഏറ്റെടുക്കുന്ന നിലയാണ് വന്നത്. അപ്പം അത് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് മത്സരിക്കുന്ന രണ്ടുപേരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ തരത്തിലുള്ള പ്രസ്താവനകളാണ് നിങ്ങൾ പറഞ്ഞ ഈ രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏതൊരു പ്രതിപക്ഷ നേതാവിനും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം മറന്ന് സാധാരണഗതിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ആശ്ചര്യകരമായ നിലപാടാണ് ഇത്തരം കാര്യങ്ങളിൽ ഇവർ സ്വീകരിക്കുന്നത്. പിന്നെ അവരവർ കണ്ടതും അവരവർ അനുഭവിച്ചതും അവരവർ ശീലിച്ചതുമായ കാര്യങ്ങൾ മറ്റെല്ലാവരും അങ്ങനെ തുറന്നു തെറ്റിദ്ധരിക്കരുത്. അതിൻ്റെ ഭാഗമായാണ് ഈ ഫണ്ടൊക്കെ വേറെ ഏതെങ്കിലും വഴിക്ക് പോയേക്കുമോ എന്ന ആശങ്ക ഏത് സ്ഥാനത്തിരുന്നാലും വിടുവായത്തം പറയാൻ പേരുകേട്ട അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇതിനൊക്കെ സാധാരണഗതിയിൽ
മറുപടി പറയാതിരിക്കലാണ് നല്ലത്. കാരണം അന്തരീക്ഷം അങ്ങനെ കലുഷിതമാകുകയല്ല ഇപ്പോൾ വേണ്ടത്. കഴിയാവുന്നത്ര എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഏകോപിതമായി നീങ്ങലാണ് ഏറ്റവും പ്രധാനം. ഇതാണ് പൊതുവെ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പ് തൃശൂർ കൊടകര വെച്ച് 3 കോടി രൂപ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊണ്ടുവന്ന പണം കുഴൽപ്പണമായി കൊണ്ടുവന്നത് തട്ടിയെടുത്തുന്ന വാർത്തകൾ വരുന്നുണ്ട്. ഇന്ന് CPM അത് BJP ആണെന്ന് ആരോപിച്ചിട്ട് സർക്കാർ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ വിവരമുണ്ടോ? ഏത് ദേശീയ പാർട്ടിക്ക് വേണ്ടി കൊണ്ടുവന്ന പണമാണ് അത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയത്? സർക്കാരിൻ്റെ അടുത്ത് അതിൻ്റെതായ വിവരങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാം. ഇപ്പോൾ വിവരങ്ങളൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അന്വേഷിച്ച് നോക്കാം എന്താണെന്നുള്ളത്. വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ CM പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു വാക്സിൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന്. അത് ഏത് അവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ട് എന്നൊന്ന് വിശദീകരിക്കാമോ? ചില സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കേൾക്കുന്നു അവര് ഓർഡർ കൊടുത്തു എന്നൊക്കെ. അല്ല, ഓർഡർ കൊടുക്കുന്നതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമല്ലോ. ആ മനസ്സിലാക്കൽ നടപടികളാണ് ഇപ്പം നീക്കിക്കൊണ്ടിരിക്കുന്നത്. 1-ാം തീയതി തൊട്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ വേണ്ടത്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരിക തന്നെയാണ്. മറ്റ് പല സംസ്ഥാനങ്ങളും ഈ ഓക്സിജൻ കിട്ടാത്ത രോഗികളൊക്കെ മരിക്കുന്ന അവസ്ഥ നമുക്കിപ്പോൾ ആവശ്യത്തിനുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇതേ രീതിയിലേക്ക് കണക്കുകൾ ഉയരുകയും രോഗം മാരകമാവുക സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ മുൻകരുതലോ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആലോചിക്കുന്നു? ഓക്സിജന്റെ കാര്യത്തിൽ പ്രത്യേക ആശങ്ക നമുക്കില്ല. മറ്റ് ബെഡുകൾ അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഓക്സിജൻ ഇന്നത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ യോഗങ്ങളിലും കണ്ടത് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് ഉണ്ട് എന്ന് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരാശങ്കയും ഉയർന്നു വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടായാൽ അത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരാശങ്കയില്ല. എന്നാൽ മറ്റു കാര്യങ്ങളിൽ നാം നല്ല രീതിയിലുള്ള ജാഗ്രത പുലർത്തി പോകേണ്ടതായിട്ടുണ്ട്. ഓക്സിജന്റെ കാര്യത്തിലും അത് സ്റ്റോക്ക് കൃത്യമായിട്ട് ഉണ്ടാവുന്നതിനുള്ള നിലപാട് സ്വീകരിച്ചു പോവുകയും ചെയ്യും. ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ജനിതകമാറ്റം എന്ന വൈറസിന്റെ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളും ഇവിടുന്ന് സാമ്പിളുകൾ ഡൽഹിയിലേക്ക് അയച്ചിട്ടുമുണ്ട്. അതിന്റെ എന്തെങ്കിലും വിധത്തിലുള്ള റിസൾട്ട് വന്നിട്ടുണ്ടോ? ഇല്ല, ആ ജനിതകമാറ്റത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ വന്നതായിട്ട് ഇല്ല റിപ്പോർട്ട്. ഈ നിലവിൽ ഈ വാക്സിൻ വെച്ചുകൊണ്ട് നമുക്ക് 1-ാം തീയതി 18 മുതലുള്ളവർക്ക് കൊടുക്കാൻ കഴിയുമോ? CM ഇന്നും കത്തയച്ചു എന്ന് പറഞ്ഞു. അവിടുന്ന് അനുകൂലമായ ഒന്നും ഇതുവരെ അനുകൂല നിലപാടൊന്നും വന്നില്ല കേന്ദ്രത്തിൽ നിന്ന്. നമ്മുടെ കിട്ടുന്ന സ്റ്റോക്ക് വെച്ചുകൊണ്ട് 18 വയസ്സുള്ളവർക്ക് കൊടുത്തു തുടങ്ങാൻ കഴിയുമോ? അല്ല, ഇത് വാക്സിന്റെ കാര്യത്തിൽ വാക്സിൻ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ നമുക്ക് കൊടുക്കാൻ കഴിയൂ. ഇപ്പോൾ 45 വയസ്സിന് മുകളിലുള്ളവർക്ക് വാക്സിൻ കൊടുക്കുന്നു. അതിൽ തന്നെ സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്കടക്കം ഇപ്പോഴും കൊടുക്കാൻ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാക്സിൻ ലഭ്യത ഇതിനകത്ത് ഏറ്റവും പ്രധാന ഘടകമാണ്. അപ്പോൾ വാക്സിൻ അതിനെല്ലാം ആവശ്യമായത് ഈ 1-ാം തീയതി വരെ ലഭ്യമാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണല്ലോ. പിന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞതനുസരിച്ച് ബാക്കി പകുതിയുടെ 25% സംസ്ഥാന ഗവൺമെൻറ് വാങ്ങേണ്ടത്. അങ്ങനെ വാങ്ങുമ്പോൾ അത് എത്രത്തോളം നമുക്ക് ലഭ്യമാകും, അത്തരം കാര്യങ്ങൾ വരുന്നുണ്ട്. അതും കൂടി ചേർത്താൽ എത്രത്തോളം ഉണ്ടാകും നമ്മുടെ കയ്യിൽ വാക്സിൻ. ഈ മൊത്തം വാക്സിനെ വെച്ചുകൊണ്ട് മാത്രമേ നടപടികൾ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഏറ്റവും മുൻഗണന അർഹിക്കുന്നവർക്കാണല്ലോ ആദ്യം നൽകേണ്ടി വരിക. അപ്പോൾ വാക്സിൻ്റെ ലഭ്യതയുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ മുൻഗണനകളൊക്കെ തീരുമാനിക്കുന്ന നിലവരിക. ഓക്സിജൻ പ്രശ്നം കൂടുതൽ നേരിടുന്ന സംസ്ഥാനമാണ് ഡൽഹി. അവിടെ ഒരുപാട് മലയാളികളുണ്ട്. അന്നേരം ഇവിടെ നിന്ന് ഓക്സിജൻ പരമാവധി എത്തിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹി ഈ കേരള ഹൗസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഓപ്പൺ മെഡിക്കൽ സെന്റർ തന്നെ തുടങ്ങണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ ഓക്സിജൻ കൂടുതൽ കൊടുക്കാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്. മാത്രം ഓക്സിജൻ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ? നിങ്ങൾ ഓക്സിജൻ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന തരത്തിൽ ഓക്സിജൻ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഓക്സിജൻ ലഭ്യമാകാൻ കഴിയുന്നൊരു സ്ഥലമാണ് ഡൽഹി. കാരണം അത്രത്തോളം വ്യവസായ യൂണിറ്റുകൾ ആ പരിസരത്ത് കിടക്കുന്നുണ്ട്. പക്ഷെ ആ കാര്യത്തിൽ ആദ്യം ശ്രദ്ധിച്ചില്ല എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുണ്ടാവുക? അതാണ് ഏറ്റവും ജാഗ്രതയോടെ അവിടെ നയിക്കേണ്ടത്. നമുക്കിപ്പം ഓരോ സംസ്ഥാനത്തും പോയിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന്, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ മാത്രം നമ്മൾ കഴിവ് നേടിയിരിക്കുന്നു എന്നൊരു മിഥ്യാധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ ആവശ്യം കഴിച്ച്
എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ ഇവിടെ ഒരു അപകട സാധ്യതയും വരില്ല എന്ന ഉറപ്പുണ്ടെങ്കിൽ ആ മിച്ചം ഏതെങ്കിലും സംസ്ഥാനത്തിന് കൊടുക്കുന്നതിന് നമ്മളിതിരല്ല. അത് ഉന്നതതല യോഗത്തിൽ തന്നെ അത്തരമൊരു നിലപാടെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതിയോട് ആവശ്യമായ തീരുമാനമെടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്ക് പിന്നീടാകാം.